എല്ലാവർക്കും അമ്മയുടെ അറിവുകളിലേക്ക് ഒന്നുകൂടി സ്വാഗതം. ഇന്ന് നമ്മൾ അമ്മയുടെ അറിവുകളിൽ അമ്മ സംസാരിക്കാൻ പോകുന്നത്, പണ്ട് ഇങ്ങനത്തെ ആശുപത്രിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഒരു മുറിവോ ചതവൊക്കെ പറ്റിയാൽ എന്താണ് ഇവർ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, എന്താണ് പച്ചമരുന്നുകൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് അമ്മ പറയാൻ പോണത്. പണ്ട് ആശുപത്രികളൊന്നും ഇല്ല. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് കൈ മുറിഞ്ഞാലോ കാല് മുറിഞ്ഞാലോ മുക്കുറ്റി എന്ന് പറഞ്ഞ പച്ചമരുന്ന് പറിച്ച് തിരുമ്മി കൈ മുറിവിൽ വെച്ചിട്ട് കെട്ടി അങ്ങനെ കെട്ടി കഴിഞ്ഞാൽ ആ മുറിവ് കൂടുകയും ചെയ്യും. പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നു. അതുപോലെ കണ്ണിലെന്തെങ്കിലും കോലടി എന്തെങ്കിലും അടിച്ചു കൊണ്ടാൽ, കണ്ണ് ചതഞ്ഞാൽ, കണ്ണിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ മുക്കുറ്റി എന്ന് പറഞ്ഞ മരുന്ന് അത് ആ മരുന്ന് തന്നെയാണ്. മുക്കുറ്റി എന്ന് പറഞ്ഞ മരുന്ന് പറിച്ച് തിരുമ്മി പിഴിഞ്ഞ് കണ്ണിലേക്ക് ഒഴിക്കും. അപ്പോൾ ആ കണ്ണിൻ്റെ ആ ചുമപ്പും ആ ചതവും മാറും 3 ദിവസം ഒഴിച്ച് കഴിയുമ്പോൾ. പിന്നെ ഞങ്ങൾ നീരുവീഴ്ച ബുദ്ധിമുട്ടോ ചുമയൊക്കെ വരുമ്പോൾ മൊയിൽച്ചെവി എന്ന് പറയും. മൊയിൽച്ചെവി എന്ന് പറഞ്ഞൊരു പച്ചമരുന്നുണ്ട്. ആ പച്ചമരുന്നും പനിക്കൂർക്കയിലയും കൂടി തിരുമ്മി പിഴിഞ്ഞ് കുടിക്കും, വാട്ടിപ്പിഴിഞ്ഞ് കുടിക്കും. അപ്പോൾ ആ രോഗം മാറും, ആ വന്ന വിഷമമൊക്കെ മാറും. അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ ചികിത്സ. ഇപ്പം ഒരു കൈ മുറിച്ചാലും പോകും ആശുപത്രിക്ക്. അമ്മയുടെ അറിവുകളിലേക്ക് വീണ്ടും സ്വാഗതം. ഈ പണ്ടൊക്കെ നമുക്ക് എനിക്ക് ചെറുപ്പത്തിൽ തന്നെ എന്തെങ്കിലും ഇപ്പോൾ ചുമയോ കാര്യങ്ങളൊക്കെ വന്ന ആശുപത്രി മരുന്നൊന്നും ഞങ്ങളധികം ഉപയോഗിക്കാറില്ല. അമ്മ പച്ചമരുന്നൊക്കെ തിരുമ്മി പിഴിഞ്ഞ് തരും, നിർബന്ധിച്ചാണെങ്കിലും കുടിപ്പിക്കും. നല്ല കയ്പ്പൊക്കെ ഉണ്ട്. അത് എന്ത് മരുന്നൊക്കെയാണെന്ന് അമ്മ പറയും. ആടലോടത്തന്നെ എന്തോരം വലിയ ചുമയായാലും ബുദ്ധിമുട്ടായാലും ആടലോടത്തന്നെ വാട്ടിപ്പിഴിഞ്ഞ് അതിനകത്ത് മൊയിൽച്ചെവി ചേർക്കും. ആടലോടത്തൻ്റെ മൊയിൽച്ചെവി, അതിനകത്ത് പനിക്കൂർക്കം ചേർക്കും. അത് മൂന്ന് ഇലയും കൂടി കൂട്ടി, 3 കൂട്ടത്തിൻ്റെ ഇലയും കൂടി കൂട്ടി വാട്ടിപ്പിഴിഞ്ഞ് വാഴയിലയിൽ കെട്ടിപ്പോയി വാട്ടിപ്പിഴിഞ്ഞ് ആ നീര് 3 ദിവസം അടുപ്പിച്ച് കുടിച്ചാൽ ആ ചുമ ഏതിലെ പോയെന്ന് കാണില്ല. അന്നത്തെ കാലത്ത് അങ്ങനെയാണ്. അതുപോലെ തന്നെ പണ്ട് അപ്പൊ ഈ ആടലോടത്തിന്റെ ഇല, പനിക്കൂർക്ക ഇല, പിന്നെ എന്ന് പറഞ്ഞ മൊയിൽച്ചെവി. അപ്പൊ ഇത് എത്ര വീതം എടുക്കും? അത് മൊയിൽച്ചെവി ചെറുതാണെങ്കിൽ ഒരു രണ്ട് കട ചേർത്താലും വേണ്ടില്ല. ഇപ്പൊ ചെറുതരാണ്. മുക്കുറ്റി ആയാലും ചെറുതരാണ്. മുക്കുറ്റി ചുവന്ന പൂവില്ലേ, കമ്മൽ പോലെ ചെടിയുടെ ഇതൊക്കെ നമുക്ക് കാണിക്കാം. മുക്കുറ്റിയുടെ പിന്നെ മൊയിൽച്ചെവി, പനിക്കൂർക്കല, ആടലോടത്തൻ്റെ ഇല. അത് ആടലോടത്തൻ്റെ ഏഴലാന്ന് പറയണേ. ഏഴല ആടലോടത്തൻ്റെ ഏഴല. ഇപ്പൊ ആടലോടകം എവിടെയെങ്കിലും ഉണ്ടോ? ആ ആടലോടകം എവിടെയെങ്കിലും ഉണ്ടാവും. അവിടെ ആവശ്യപ്പത്തിൻ്റെ വീട്ടുസീപ്പുണ്ട്. വീട്ടിലുണ്ടായിരുന്നു നട്ടത്. ഇളയപ്പൻ്റെ അവിടെ കാണും. അപ്പൊ ആടലോടകത്തിന്റെ ഏഴല, പിന്നെ മുയൽച്ചെവി, ഇതെല്ലാം കൂടി എങ്ങനെയാണ് അതിന്റെ നീരെടുക്കുന്നത്? വാഴല വാട്ടിക്കൊണ്ട് അതിനകത്ത് പൊതിക്കും. പൊതിഞ്ഞിട്ട് ആവിയിൽ വെച്ച് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മീതെ പിന്നെ ഓട്ടപാത്രം ഉണ്ടെങ്കിൽ അതിപ്പോ ഈ ഇഡ്ഡലി പാത്രത്തില് ആവിയിൽ വെച്ചാൽ മതി. ഇലയിൽ പൊതിഞ്ഞിട്ട് ഇഡ്ഡലി പാത്രത്തില് വെക്കാം, മീതെ വെക്കാം. അടിയിൽ വെള്ളം തിളപ്പിച്ചിട്ട് അപ്പൊ ആവി കൊണ്ട് അത് വാടും. വാടി കഴിഞ്ഞിട്ട് എടുത്തിട്ട് അത് ഒന്നും കൂടെ പയ്യ ആവി പോയി കഴിയുമ്പോൾ കയ്യിലിട്ട് തിരിക്കും. അങ്ങനെ കയ്യിലിട്ടിങ്ങനെ തിരുമും. അയാല പാത്രത്തിലേക്ക് പിഴിഞ്ഞൊഴിക്കും. പാത്രത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ട് ആ വെള്ളം ചിലർ ജീരകം പൊടിച്ചിടും, കുടിക്കാൻ ഒരു രസം കിട്ടാൻ വേണ്ടിയിട്ട്. ചിലർക്ക് ഇഷ്ടമുണ്ട് ഈ ജീരകത്തോട്, ചിലർക്ക് അത് ഇഷ്ടമില്ല. നല്ല കയ്പല്ലേ ആടലോടകം? ഭയങ്കര കയ്പാ. അപ്പോൾ പിള്ളേരെ തല്ലി പിടിപ്പിച്ചിട്ടുണ്ട്. കൊച്ചെറുപ്പത്തിലെ പിള്ളേരെ തല്ലി പിടിപ്പിച്ചിട്ട് വർഷക്കാലത്തൊക്കെ മഴ നന്നൊക്കെ വരുമ്പോൾ ഈ ചുമ വരും. അപ്പോൾ അതിങ്ങനെ കൊടുക്കും. അപ്പോൾ അത് മാറും. പണ്ടത്തെ ചികിത്സ അങ്ങനെയൊക്കെയാണ്. ദൈവമേ, മുമ്പ് വരെ ദൈവത്തോട് പ്രാർത്ഥിക്കും. ആ മരുന്ന് തിരുമ്മിപ്പിഴിയുമ്പോൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇത് കൊടുക്കുമ്പോൾ കുഴപ്പമൊന്നും മരുന്നല്ലേ, അപ്പോൾ ഏതായേക്കണേ ഈശോയെ എന്ന് പറഞ്ഞ് ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അതെല്ലാം കൊച്ചങ്ങളെ ചറ്റത്ത് കുരിശരിപ്പിച്ചുകൊണ്ടാണ് ഈ മരുന്ന് കൊടുക്കണത്, ഈ വെള്ളം കൊടുക്കണത്. അപ്പോൾ അത് മാറാണ് അങ്ങോട്ട്, ആ രോഗം മാറാണ്. ഇപ്പോൾ അത്ര രോഗത്തിന് അപ്പോൾ ആശുപത്രി പോയാൽ 2000, 3000, 4000, 5000. ഇന്നിപ്പോൾ ഇത്ര രോഗമൊക്കെ വരാൻ കാരണം എന്താണെന്ന് അമ്മ വിചാരിക്കണേ? ഇത്ര രോഗമൊക്കെ വരാൻ കാരണം
ഒന്നാമത്തേൽ കാലാവസ്ഥ മാറി ഇപ്പം ഈ കൃഷിപ്പണിക്ക് വിഷമടിക്കൽ, വാഴയ്ക്ക് വിഷമടിക്കൽ, ചെടികൾക്ക് വിഷമടിക്കൽ, ഈ വിഷമടിച്ച് ഭൂമി മുഴുവനും മണ്ണൊക്കെ വിഷമായി. അപ്പോൾ അതിനകത്തുള്ള പച്ചമരുന്നുകളൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം കടകളിൽ തന്നാൽ അതിനൊക്കെ പൊടി കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ ചില കടകളിലൊക്കെ അതിൻ്റെ മരുന്നും കിട്ടും. ഞങ്ങൾ കുറുന്തോട്ടി കുറച്ച് ചാളി വയ്ക്കാറുണ്ട്. കുറുന്തോട്ടി തളി തേക്കോ? ആ, കുറുന്തോട്ടി താളി വയ്ക്കും. നമുക്ക് താളി തേക്കണ കാര്യം നമുക്ക് വേറെ ദിവസം പറയാം. അപ്പോൾ നമ്മൾ ഈ ചുമയുടെ മരുന്ന് ഇത് നല്ലതാണ്. പിന്നെ ചുമയ്ക്ക് അമ്മ കുറച്ച് ഇത് കയ്പുള്ള മരുന്നായിട്ട് പറയുന്നത്, ആടലോടകം ചേർത്തിട്ടുള്ളത്. പക്ഷേ കയ്പില്ലാത്ത പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന ചുമയുടെ വേറൊരു മരുന്നുണ്ടല്ലോ, അതെന്ന് പറഞ്ഞ് കൽക്കണ്ടവും ചുമന്നുള്ളിയും. കൊച്ചു പിള്ളേർക്ക് ചുമ വന്നു കഴിഞ്ഞാൽ കളക്കണ്ടം, അതിനകത്ത് 2 കഷ്ണം ചുവന്നുള്ളി ചതച്ച് കളക്കണ്ടോ ചുവന്നുള്ളി ചെറുനാരങ്ങയുടെ നീരും പിഴിഞ്ഞൊഴിക്കും. ഒരു കഷ്ണം ചെറുനാരങ്ങയുടെ നീരും പിഴിഞ്ഞൊഴിച്ച് ഇതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് സ്പൂൺ കൊണ്ട് കോരി കൊടുത്ത് 2-3 പ്രാവശ്യം. എത്ര പ്രായമുള്ള പിള്ളേർക്ക് വരെ കൊടുക്കാം? 90 കൊച്ചുങ്ങൾ തുടങ്ങിയ ഒരു 5-8 വയസ്സ് വരെയും കൊടുക്കാം. അത് വലിയ ആൾക്കും കഴിക്കാമല്ലോ. അത് വലിയ ആൾക്കാർക്കും കഴിക്കാം. കൊച്ചുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഉള്ളി കുറച്ചെടുക്കണം, എരിവുണ്ടാവും ഉള്ളിക്ക്. വലിയ ആൾക്കാർക്ക് ഉള്ളി തോനെടുക്കാം. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഈ ചുമയൊക്കെയും കൂടുതലാണല്ലോ പണ്ടത്തേക്കാൾ. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് തോന്നണേ? അതിൻ്റെ കാരണം അന്തരീക്ഷത്തിൻ്റെ വിഷത്തിൻ്റെ കാറ്റും കൊണ്ടും പൊടിയും കൊണ്ടും വരാൻ ഇടയുണ്ട്. അതല്ലെങ്കിൽ മഴ നനയേ തലവയർക്ക് അങ്ങനെയൊക്കെ ചെയ്താലും ചുമ വരും. ചിലർക്ക് എന്ത് വന്നാലും ചുമ വരില്ല. അതൊക്കെ സാരമില്ലാണ്ട് കഴിഞ്ഞ് വാങ്ങി പൊക്കോളും. അപ്പം ഇന്നിപ്പോൾ ഈ ചുമയുടെ മരുന്ന് അതുപോലെ പല പച്ചമരുന്നുകളെ കുറിച്ച് അമ്മ പറഞ്ഞു. ഇനി കൂടുതൽ ചെറിയ ചെറിയ ചികിത്സാ രീതികളുമായിട്ട്, പച്ചമരുന്നിൻ്റെ രീതികളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഇന്ന് ഞായറാഴ്ചയാണ്. ഞാൻ പള്ളിയിൽ പോയി സന്തോഷമായി. ഇപ്പോൾ കുർബാന കൈക്കൊണ്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ പള്ളിയിൽ വന്ന് ഞാൻ ഇത്രയൊക്കെ വർത്തമാനങ്ങൾ പറഞ്ഞു. എല്ലാവരും അതേമാതിരി ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. എല്ലാവർക്കും നന്ദി, സ്തുതി, സ്തോത്രം. അപ്പോൾ അമ്മയുടെ അറിവുകളിലേക്ക് നമുക്ക് വീണ്ടും കാണാം വേറൊരു വിശേഷവുമായിട്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.